പലർക്കും പല കഴിവുകളാണ്. ഒരു കഴിവും ഇല്ലാത്തവരായി ആരും തന്നെ ഈ ലോകത്തുണ്ടാവുകയില്ല. എന്നാൽ അത് തിരിച്ചറിയുന്നതാണ് അവരുടെ വിജയം. നിത തൻ്റെ ഈ കഴിവുകൾ തിരിച്ചറിഞ്ഞത് 3 വർഷം മുൻപാണ്. പെൻസിൽ മുനയിൽ അത്ഭുതങ്ങൾ തീർക്കുകയാണ് പയ്യന്നൂർ വെള്ളൂരിലെ നിത ഇബ്രാഹിം. പെൻസിൽ കർവിംഗ് എന്നാണ്, പെൻസിൽ ലെഡിൽ ചെയ്യുന്നത്. കുറേ ആൾ ചെയ്യുന്നുണ്ട് പുറത്തും. ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറേ പേര് അതിന് ഭയങ്കരമായിട്ട് വിപുലീകരിച്ചിട്ട് ഭയങ്കരമായിട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഓർഡർ ചെയ്ത് ഒരാളുടെ പേഴ്സണലൈസ്ഡ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. പൊതുവെ ഒരാളുടെ നെയിം ചെയ്യാൻ വേണ്ടിയിട്ട് നെയിംഡ് ക്രാഫ്റ്റ് തന്നെയാണ് പൊതുവെ എല്ലാവരും ചോദിക്കലും ചെയ്യും. ഓർഡർ അതിനാണ് കിട്ടരുത്. പ്ലസ് ടു വെക്കേഷന് ശേഷമാണ് തുടങ്ങിയത്. അപ്പോൾ ഇപ്പം 3 വർഷത്തോളമായി ഇത് തുടങ്ങിയിട്ട് പെൻസിൽ കർവിങ്. അപ്പം ഇത് ലെഡിൽ തന്നെ, സിംഗിൾ ലെഡിൽ തന്നെ 3 അഡ്ജസൻറ്റ് സൈഡിലായിട്ട് 3 മോണുമെൻറ്റ്സിൻ്റെ പേരെഴുതിയ ഇതിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും കിട്ടിയിട്ടുണ്ട്. ഓരോ സ്പെഷ്യൽ ഡേക്ക് വെച്ചിട്ട് ഞാൻ ചെയ്യലുണ്ട്. ഓരോ ദിവസവും എന്തൊക്കെയാണ് ഉള്ളത് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഫ്ലാഗ്, ന്യൂ ഇയറിൻ്റെ ടൈം 2020-21 അതെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻസ്റ്റഗ്രാമിലൊരു പേജ് തുടങ്ങിയിട്ട് ഓർഡർ എടുത്തിട്ട് ഒരാളുടെ പേരും അവർക്ക് വേണ്ടതെന്താ വെച്ചിട്ട് അത് ചെയ്ത് കൊടുക്കലുണ്ട്. ഓരോ ഇതുപോലെയാണ്. ഇപ്പോഴത്തെ മോണുമെൻറ്റ്സ് മോഡൽസ് ചെയ്യുമ്പോൾ, സ്റ്റിൽ മോഡൽസ് ചെയ്യുമ്പോൾ കുറച്ച് ടൈം അധികം എടുക്കുന്നുണ്ട്. നെയിംസ് ചെയ്യുമ്പം പ്രാക്ടീസ് കൂടുന്തോറും ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ ചെയ്തത്. വളരെ സൂക്ഷ്മതയോടെയും ക്ഷമയോടെയുമാണ് ഓരോന്നും നിത കാർവ് ചെയ്തെടുക്കുന്നത്. ഇത്തരത്തിൽ പേരുകളും വസ്തുക്കളും വരെ നിത പെൻസിൽ കാർവിങ്ങിലൂടെ നിർമ്മിച്ചിട്ടുണ്ട്. ഈഫൽ ടവർ, രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങൾ, ഒളിമ്പിക്സ് ലോഗോ, അങ്ങനെ നിരവധിയാണ് നിതയുടെ കരവിരുതിൽ പിറവിയെടുത്തത്. ഞാൻ വർക്ക്ഷോപ്പിന് പോയിട്ടുണ്ടായിന്, ഒരു സിംഗിൾ ഡേ ഒരു വർക്ക്ഷോപ്പിന് പോയി. ജസ്റ്റ് മോഡൽ പറഞ്ഞത് എങ്ങനെയാണ് തുടങ്ങേണ്ടത്, ഏത് ബ്ലേഡാണ് യൂസ് ചെയ്യുന്നതൊക്കെ പറഞ്ഞത്. അങ്ങനെ പിന്നെ വീട്ടിൽ വന്നിട്ട് ഒറ്റയ്ക്ക് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. ചെയ്തുകൊണ്ടൊക്കെ ഈസി ആയിട്ട് തോന്നും. കുറച്ച് ടൈം എടുക്കും, കുറച്ച് സൂക്ഷ്മതയായിട്ട് ചെയ്യണം. കൈ അധികം വർക്കാണ്ട് അങ്ങനത്തെ ഒക്കെ പ്രശ്നമുണ്ട്. ചെയ്തുകൊണ്ടൊക്കെ കുറച്ച് ലെങ്ത്ത് കൂടുമ്പം ചെറിയ വൈബ്രേഷനിലൊക്കെ തന്നെ വേഗം പൊട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് ചെയ്താൽ ആദ്യമൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പൊട്ടലുണ്ട്, പക്ഷേ ചെയ്യാൻ പറ്റും. ജസ്റ്റ് കുറച്ചും കൂടി ടൈം എടുത്ത് കുർത്തി നോക്കിയിരിക്കുന്നതാണെങ്കിൽ ചെയ്യാൻ പറ്റും. മൂവിങ് മോഡൽസ് കുറേ ഉണ്ടൊക്കെയുണ്ട്. അങ്ങനത്തെ എന്തൊക്കെ ചെയ്യാൻ ആവശ്യം ആഗ്രഹമുണ്ട്. അത് ട്രൈ ആക്കണം. അതിൻ്റെ ഉള്ളിലേക്കൂടെ ഒരു ഹോൾട്ട് എടുത്ത് അങ്ങനെ അത് മൂവ് ചെയ്യുന്ന തരത്തിൽ മെല്ലെ മെല്ലെ കർവ് ചെയ്ത്, അത് കുറച്ച് പണിയാണ്. അത്രയും മെല്ലെ കർവ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്കൂടെ ഹോൾട്ടിട്ട് മെല്ലെ തിരിക്കാൻ പറ്റുന്നൊരു തരത്തിലാക്കി വെച്ചതാണ്. അത് അതിൻ്റെ ഉള്ളിലേക്കൂടെ ഒരു ഹോൾട്ടിട്ട് ജസ്റ്റ് അതിന് ഒരു പ്രൊജക്ഷൻ, അതിനൊരു പ്രൊജക്ഷനും വെക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്കൂടെ ഹോൾട്ടിട്ട് അതിൻ്റെ ആ പ്രൊജക്ഷൻ്റെ ഉള്ളിലേക്കൂടെ തന്നെ തിരിക്കാൻ പറ്റുന്നൊരു ഇത്. ബിടെക് 3-ാം വർഷ വിദ്യാർത്ഥിനിയാണ് നിത. ഹയർ സെക്കൻഡറി പരീക്ഷ കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഒരു ദിവസത്തെ പെൻസിൽ കാർവിംഗ് വർക്ക്ഷോപ്പിൽ നിത പങ്കെടുക്കുന്നത്. അവിടെ നിന്നും ഇങ്ങനെ വെറുമൊരു പെൻസിലിൽ നിന്നും തുടങ്ങിയതാണ്. ഒറ്റ പെൻസിലിൽ ബുർജ് ഖലീഫ, ടവർ ഓഫ് പിസ, ഈഫൽ ടവർ എന്നീ പേരുകൾ കൊത്തിയെടുത്തപ്പോൾ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് എന്നിവ നിതയ്ക്ക് സ്വന്തം. ഇപ്പം ഞാൻ ബിടെക് ചെയ്യുന്ന 3rd ഇയറാണ്, സിവിൽ എഞ്ചിനീയറിംഗ്. ഇവിടെ അടുത്തന്നെയാണ്. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഉപ്പയായാലും ഉമ്മയായാലും ബ്രദേഴ്സായാലും എല്ലാവരും ചെയ്യാനും അത് ചെയ്തിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷം, ഇഷ്ടമൊക്കെ. എഫേർട്ട് അത് തന്നെയാണ്. ആ ചെറുതിലാക്കുന്നതാണ് അതിൻ്റെ എഫേർട്ട്. ആ ചെറുതിൽ മൈന്യൂട്ടായിട്ട് ചെറിയ ബ്ലേഡ് യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ അത് തന്നെയാണ് അതിൻ്റെ എഫേർട്ട്. പിന്നെ അതായി വരുമ്പം ആ ചെറുതിലാക്കിക്കൊണ്ട് അത് അത് തന്നെയാണ് അതിൻ്റെ രസവും, അത്ര ചെറുതിലാക്കുന്നത്. വെള്ളൂർ സ്വദേശികളായ ഇബ്രാഹിമിൻ്റെയും റഷീദയുടെയും മകളാണ് നിത. സഹോദരൻ നസീഹ് ഉൾപ്പെടെ കുടുംബത്തിൻ്റെ പൂർണ്ണ പിന്തുണയാണ് നിതയ്ക്ക് മുന്നോട്ടുള്ള ധൈര്യവും പ്രചോദനവും. ഷിഹാബുദ്ദീൻ, സീ മലയാളം ന്യൂസ്, കണ്ണൂർ.